Hello my dears, welcome back to my channel. Now, I am going to make a cooking video. It is a travel video. I am going to go to Tanur. പൈക്കുട്ടനെ മനോസൊക്കെ അടിപൊളിയായിട്ട് ഇരിക്കുന്നുണ്ട്. പൈക്കുട്ടനെ കൈയും കാലും ഒന്നും അടങ്ങിയിരിക്കില്ല കേട്ടോ. ഭയങ്കര കുറുമ്പും കുസൃതിയൊക്കെ കൂടുതലാണ്. പിന്നെ ഉച്ചയ്ക്കായ സമയത്ത് ഞാൻ ഫുഡ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു, അത് കഴിച്ചു. അതിനുശേഷം പൈക്കുട്ടനെ കുറിച്ച് ബുക്കൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, അതിൻ്റെ വായനയിലാട്ടോ. വായിച്ച് ക്ഷീണിച്ച് പൈക്കു കിടന്നായി വായന. പിന്നെ വായന മടുത്തു. അപ്പോൾ പിന്നെയുള്ള കോപ്രായങ്ങളാണ് ഈ കാണുന്നതൊക്കെ കേട്ടോ. അങ്ങനെ ഞങ്ങൾ താനൂരെത്തുകയാണ്. താനൂരെത്തിയിട്ടുണ്ട്. ഇനി വീട്ടിലേക്ക് പോയി റെസ്റ്റ് ചെയ്തു. പിന്നെ ഒരുപാട് വീഡിയോസൊന്നും ഇല്ല കേട്ടോ. പിന്നെ ഞങ്ങളൊന്ന് കറങ്ങാൻ പോയതൊക്കെയാണ് കാണിക്കുന്നത്. പിന്നെ ഒരു ദിവസം ഞാൻ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. എൻ്റെ രഞ്ജു എൻ്റെ ബെസ്റ്റാണ്. അവളുടെ കുഞ്ഞു ബേബിയെ കാണാനാണ് പോയിട്ടുള്ളത്, ഞങ്ങളുടെ കുഞ്ഞാറ്റ. കുഞ്ഞാറ്റയെ കാണാൻ വേണ്ടി പോയി. കുഞ്ഞാറ്റയ്ക്കുള്ള കുറച്ച് സമ്മാനങ്ങളൊക്കെ മേടിച്ചുകൊണ്ടാണ് പോയത്. അപ്പോൾ കുഞ്ഞാറ്റയെ കാണുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ ഒരുമിച്ച് കൂടുക എന്നുള്ളതാണ് കേട്ടോ, അതിലേറെ സന്തോഷം. അപ്പോൾ അത് കഴിഞ്ഞു. വേറൊരു ദിവസം ഞങ്ങളിങ്ങനെ നമ്മുടെ പടിഞ്ഞാറേക്കര ബീച്ച് പോയിട്ടോ, കൂട്ടായി ബീച്ച് അല്ലെങ്കിൽ പടിഞ്ഞാറേക്കര ബീച്ച് എന്ന് പറയും. ബീച്ച് എന്ന് പറയുമ്പോൾ ഭയങ്കര സെറ്റപ്പാട്ടോ അവിടെ. അതായത് കുട്ടികളെയും കൊണ്ടൊക്കെ ഒരു ഈവനിങ് സ്പെൻഡ് ചെയ്യാൻ പോകാൻ അടിപൊളി പ്ലേസാണ്. കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. ഇപ്പോൾ ഞങ്ങൾ എൻട്രിയിലെത്തിയപ്പോൾ തന്നെ അവിടെ കപ്പലിൻ്റെ, അതായത് കടല വിൽക്കുന്ന രണ്ട് ചെക്കന്മാരുണ്ടായിരുന്നു. അപ്പോൾ പൈക്കൂന് അത് വേണം, അങ്ങനെ മേടിച്ചു കൊടുത്തു. അങ്ങനെ അതുമായിട്ട് ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിലോട്ട് കയറിയപ്പോൾ പൈക്കൂ അന്യൂസൊക്കെ ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആയിട്ടോ. അപ്പോൾ ഇതുപോലൊരു അടിപൊളി പാർക്ക് അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരുപാട് പ്ലേയിങ് ഗ്രൗണ്ടും ഒരുപാട് റൈഡുകൾ ഇങ്ങനെയുള്ള ചെറിയ കുട്ടികൾക്ക് പറ്റിയ കളിക്കാനുള്ള സംഭവങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അവർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടു. എപ്പോഴും പൈക്കു പറയുന്നത് മലപ്പുറം താനൂർ പോയാൽ മതി, അവിടുത്തെ ബീച്ചാണ് സെറ്റപ്പ് എന്നാണ് എപ്പോഴും പറയുന്നത് കേട്ടോ. പതിക്കുട്ടനും അമ്മമോളും ഒരുപാട് എൻജോയ് ചെയ്തത്, അതായത് ഞാൻ പൈക്കുട്ടനും അന്വേഷം എന്നൊക്കെ വിളിക്കും കേട്ടോ. പൈക്കുട്ടനും അന്വേഷം ഒരുപാട് എൻജോയ് ചെയ്തത് ഈ ബോട്ടിംഗ് കേട്ടോ. അപ്പോൾ അവർക്ക് സ്വയം കളിക്കാനൊക്കെ പറ്റി, ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇത് ചെന്ന ഉടനെ തന്നെ ഇതിൽ എങ്ങനെയാണ് കയറുക, എപ്പോഴാണ് കയറാമെന്ന് ചോദിച്ച് നടക്കുകയായിരുന്നു. എങ്ങനെയായാലും അതിൽ കയറി അടിപൊളിയായി. ഇനി ഒന്ന് കടലിലൊന്ന് കാല് നനയ്ക്കണം, അതിനുള്ള പുറപ്പാടാണ്. അങ്ങനെ കടലിൻ്റെ അടുത്തെത്തി. പക്ഷേ രണ്ട് പേരെയും കൊണ്ട് എനിക്ക് അങ്ങോട്ട് ഇറങ്ങാൻ പറ്റില്ല. ഞാനും ഉമ്മയും കൂടി വന്നത് ഉമ്മ ഇറങ്ങുന്നില്ല. അപ്പം ഞാൻ ഓരോരുത്തരെയും കൊണ്ട് ഇറങ്ങിയിട്ട് കയാലൊക്കെ ഒന്ന് നനച്ച് കയറി. അല്ലാതെ മുഴുവനായിട്ട് നനയാനോ ഒന്നും ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല. കൂടെ ഒരുപാട് ആൾക്കാരുണ്ടെങ്കിൽ അതൊക്കെ നടക്കുള്ളൂ. അവരൊക്കെ ഇരിക്കുന്നത് പോലെ ചെയ്യാനൊക്കെ ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു പൈക്കുട്ടനും മനോസിനും മാത്രമല്ല എനിക്കും, പക്ഷേ നടന്നില്ല. അതിൻ്റെ ഒരു വീഡിയോ വേറെയുണ്ട്, ഞാൻ അപ്ലോഡ് ചെയ്യാം മറ്റൊരു ദിവസം. അപ്പോൾ അങ്ങനെ ബീച്ചിലെ കളികളൊക്കെ കഴിഞ്ഞു. ഇനി അടുത്ത ലക്ഷ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ബോട്ടിംഗ് സർവീസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ബോട്ടിംഗ് സർവീസിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ കുറച്ച് സമയം വെയിറ്റ് ചെയ്തത്. പക്ഷേ അവിടെ ഒരു ട്വിസ്റ്റ് സംഭവിച്ചു. അതായത് കടലിൽ നിന്ന് ഇറങ്ങി ഞങ്ങൾ നേരെ ബോട്ടിംഗ് ലക്ഷ്യമാക്കി പോകുന്ന സമയത്താണ് അവിടെ മറ്റൊരു സംഭവം കണ്ടത്. ഇത് നേരത്തെ ഓപ്പൺ ആക്കിയിട്ടുണ്ടായിരുന്നില്ല, ഇത് എയർ നിറച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഇവർക്ക് അതിൽ കയറി തന്നെ വേണം. അങ്ങനെ പിന്നെ അതിലും കയറി. അങ്ങനെ സമയം ഒത്തിരി ലേറ്റായി. പക്ഷേ ബോട്ടിംഗ് കയറുക എന്നുള്ളത് വിട്ടില്ല, അത് കയറാനായിട്ട് തന്നെ പോയി. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞ് ഇവിടെ ശരിക്കും ഭയങ്കര രസമാണ്. കുട്ടികളെയും കൊണ്ടൊക്കെ വന്നാൽ ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു പ്ലേസാണ്.
പടിഞ്ഞാറേക്കര ബീച്ച്. ഇനി ബോട്ടിങ്ങിനായിട്ടുള്ള കാത്തിരിപ്പാണ്. അങ്ങനെ ബോട്ട് വന്നു, ബോട്ടിൽ കയറാൻ പോവാണ്. ബോട്ടിൽ കയറി ഉമ്മയുണ്ട്. ഉമ്മ ആദ്യമായിട്ടാണ് ബോട്ടിൽ കയറണേ കേട്ടോ. അപ്പം അതിൻ്റെ ഒരു സന്തോഷം എനിക്കുണ്ട് ഉമ്മാനെയും കൊണ്ട് ബോട്ടിൽ കയറിയപ്പോൾ. അങ്ങനെ ബോട്ടിൽ ഇങ്ങനെ കാഴ്ചകളും ഒക്കെ ആയിട്ടാണ് പോണത്. എന്തായാലും അന്നത്തെ ദിവസം പൈക്കുട്ടനും അന്വസും ഒരുപാട് എൻജോയ് ചെയ്തു. ഒരുപാട് കളികൾ കളിക്കാനുള്ള പ്ലേസ് കിട്ടി, അതുപോലെ ബീച്ചിൽ, അതുപോലെ ബോട്ടിങ്, അങ്ങനെ ഒരുപാട് എൻജോയ് ചെയ്തൊരു ദിവസമായിരുന്നു. ശരിക്കും എൻജോയ് ചെയ്തു. ലോക്ക്ഡൗണിൻ്റെ മുൻപായതുകൊണ്ട് ആളുകളൊക്കെ ഒന്ന് പുറത്തിറങ്ങിയ സമയമായിരുന്നു. പൈക്കുട്ടൻ്റെ സംശയങ്ങളുടെ കൂമ്പാരാട്ടോ, ഒരുപാട് സംശയങ്ങളാണ് പൈക്കുട്ടന്. അതെന്താ ഇതെന്താ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ലാസ്റ്റ് കിടത്തം വരെ ആയി ആള്. ഇതാട്ടോ ഞങ്ങൾ കയറിയ ബോട്ടിൻ്റെ നൈറ്റ് വ്യൂ. അങ്ങനെ ബോട്ടിംഗ് ഒക്കെ കഴിഞ്ഞു, വരുന്ന വഴി കോട്ടൺ ക്യാൻഡി കണ്ടപ്പോൾ രണ്ടുപേർക്കും അത് വേണം, അങ്ങനെ അത് വാങ്ങിച്ചു, അങ്ങനെ തിരിച്ചു പോന്നു. ഇത് പിന്നൊരു ദിവസം പൈക്കുട്ടൻ എന്നോട് പിണങ്ങിയിട്ട് പോയിരിക്കുക കേട്ടോ. അവിടെ ചുമ്മാ പോയിരിക്കൊന്നുമില്ല, അതിലൂടെ പോകുന്നവരോടൊക്കെ സംസാരിക്കും കേട്ടോ, കൈയും കാലും അടങ്ങിയിരിക്കൊന്നുമില്ല. അങ്ങനെ മലപ്പുറത്തെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞു. ഞങ്ങൾ തിരിച്ച് ആലുവയിലേക്ക് വണ്ടി കയറാൻ വേണ്ടി സ്റ്റേഷനിൽ വന്നതാണ്. ഉപ്പയാണ് കൂടെ വന്നിട്ടുള്ളത് കൊണ്ടാക്കാൻ. ട്രെയിനിൽ കയറി പൈക്കുട്ടനും അന്നൂസൊക്കെ പുറത്തെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. തിരിച്ചു വരുമ്പോൾ മറ്റൊരു കാര്യം കൂടി സംഭവിച്ചു. അതായത് ഇതേ ട്രെയിനിൽ തന്നെ എൻ്റെ ഫ്രണ്ടും ഫാമിലിയും ഉണ്ടായിരുന്നു. അപ്പോൾ അവളുടെ മോളാണിത്. അപ്പോൾ അവരെ മീറ്റ് ചെയ്യാൻ പറ്റി. അവരെ ഞങ്ങൾ ഒരുമിച്ചാണ് പിന്നെ ആലുവയിലോട്ട് വന്നത്. എൻ്റെ ഈ കുഞ്ഞു ട്രാവൽ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. Thank you.